നമസ്കാരം. സ്വേച്ഛാനുസാരിയായി അച്ഛനും കുടുംബത്തിനും ഉതകാതെ ജീവിച്ച മകനോട് മരിച്ചുപോയ അച്ഛൻ സ്വപ്നത്തിൽ വന്നു പറയുന്ന ഉള്ളുകൊള്ളിക്കുന്ന വാക്കുകൾ. ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ കാലിക പ്രസക്തമായ കവിത താതവാക്യം. അച്ഛൻ്റെ കാലപുരവാസി കരാള രൂപം സ്വപ്നത്തിൽ രാത്രിയുടെ വാതിൽ തുറന്നു വന്നു. മുട്ടം വടിച്ചും ഉടലാകെ മലം പുരണ്ടും വട്ടച്ച കണ്ണുകളിൽ നിന്നു നിണം ചുരന്നും. ബോധങ്ങളൊക്കെ ഒരബോധ തമസമുദ്രം ബാധിച്ച് മുങ്ങിമറയും പടി താതഭൂതം പ്രേതപ്പെരുമ്പറ നടുങ്ങി മുഴങ്ങും അന്ധനാദത്തിൽ എന്നോടുര ചെയ്തു ദുരന്തവാക്യം. ആയുസ്സു തീർന്ന സമയത്ത് ഒരു തുള്ളി വെള്ളം വായിൽ പകർന്നു തരുവാനുതകാതെ പോയ നീയാണു മൂത്ത മകനെന്നതുകൊണ്ടു മാത്രം തീയാണെനിക്ക് ഭുവനസ്മരണാവശിഷ്ടം. സാനന്ദമമ്മ കരുണാമയി നിന്റെ നാവിൽ തേനും വയമ്പും ഒരു നാളിനരച്ചു തേച്ചു മാനക്ഷയത്തിലെരി കാച്ചി നിനക്കു നൽകാം ഞാൻ എൻ്റെ ജീവിത വിഷാന്ത കഥാകഷായം. തീരാ കുടിപ്പക വളർത്തിയ മന്ത്രവാദി പൂരം കഴിഞ്ഞൊരിരവിൽ തിരികെ വരുമ്പോൾ ആരോ പതുങ്ങി വഴിവക്കിലിരുന്ന് കമ്പിപ്പാറയ്ക്കടിച്ചു തലമണ്ട തകർത്തു വീഴ്ത്തി. ഹാ മന്ദഭാഗ്യ വിപരീത മനസ്കനാകുമാ മന്ത്രവാദിയുടെ മക്കളനാഥരായി. സീമന്തപുത്രനിവനെന്ന് ഒടുജാല സൂര്യ സോമപ്രകാശ കിരണാവലി കെട്ടുപോയി. ജീവിക്കുവാനിവനിലേക നിയോഗമേകി പൂവല്ലി പുല്ല് പുഴുപല്ലി പിപീലി കാന്തം ആവിർഭവിച്ചു മറയുന്ന ജഗത്തിനെല്ലാം ആധാരമായി നിലകൊള്ളും അനന്തശക്തി. നാലഞ്ചു പേരെ വയറിന്റെ വിശപ്പു തീർത്തു പാലിച്ചു തീരെഴുതി ഞാൻ ഒരു മർത്യജന്മം. ലോലങ്ങളിൻ്റെ നരഭാവതലങ്ങളെല്ലാം കാലാതപത്തിൽ മുരടിച്ചു മുടിഞ്ഞിരിക്കാം. കല്ലിനകത്തു കിനിയും തെളിനീരുപോൽ എൻ കല്ലിപ്പിൽ നിന്നും അനുരാഗമൊലിച്ച കാലം. നെല്ലുള്ളൊരാ വലിയ വീട്ടിലെ സന്തതിക്കിൻ പുല്ലിൻ്റെ തുമ്പുമൊരു പൂങ്കണയെന്നു തോന്നി. എന്നഗ്നി കാണി അവളെൻ്റെ കരം ഗ്രഹിച്ചു. അന്നേ അവൾക്കു മുഴുവൻ ഗ്രഹവും പിഴച്ചു. വന്നെങ്കിൽ വന്നു ഭടനെന്ന വിധിക്ക് തൻ്റെ ജന്മത്തെയും പ്രണയധീരതയാൽ തുലച്ചു. കാർകൊണ്ടലിൻ തിരതെറുത്തു കറുത്ത വാവുകോൾ കൊണ്ട് കർക്കടകരാത്രിയിൽ നീ പിറന്നു. ആർ കണ്ടു നീ വളരുമെന്നു വെറും വെറുപ്പിൻ ചോർ കൊണ്ടെനിക്ക് ബലിപിണ്ടമുരുട്ടുമെന്നാൻ. നായക്കണക്കു കടുചങ്ങലക്കിട്ട് ബാലപ്രായത്തിൽ നിന്നെ അടി തന്നു വളർത്തിയെങ്കിൽ പേയുള്ള നിന്നെ ഉലകിൻ വഴിയെ മെരുക്കാൻ ന്യായപ്രകാരമതൊരച്ഛനു ധർമ്മമല്ലി. പാഠാലയത്തിൽ അടികൂടിയും ഉച്ചവച്ചും പാഠങ്ങൾ വിട്ടു സമരക്കൊടിയേന്തിയും നീ ബീഡിക്കു തീ തരിക എന്നു ഗുരുക്കളോടും ചോദിച്ചു വാങ്ങി പെരുതായ ഗുരുത്വദോഷം. ദീപം കെടുത്തി
ഇരുളിൽ തനിയെ തണുപ്പിൽ കോപം കെടാത്ത ഹൃദയത്തെ ഞെരിച്ചു ഞാൻ ആ ബാരക്കിലെ പഴുതിലൂടെ ഹിമാദ്രി നിദ്ര മൂടിക്കിടക്കുവതു നോക്കി നശിച്ചു നിന്നു. ആശിച്ച വേഷമൊരു നാളും അരങ്ങിലാടാനാകാതെ വീണ നടനാം ഭടനെങ്കിലും ഞാൻ ആശിച്ചു പോയി മകനൊന്നിനി മർത്യവേഷമാടിത്തിളങ്ങുവതു കണ്ടു കഴിഞ്ഞുറങ്ങാൻ. ചോടും പിഴച്ചു പദമൊക്കെ മറന്ന് താളും കൂടെ പിഴച്ച് മകനാട്ട വിളക്കുപോലും ഊതിക്കെടുത്തുവതു നോക്കി നടുങ്ങി ശത്രുലോകം വെടിഞ്ഞ് പരലോകമണഞ്ഞു പോയി ഞാൻ. ഏതോ നിഗൂഢ നിയമം നിഖില പ്രപഞ്ചം പാലിച്ചു നിൽപ്പതു നമുക്കറിവില്ല. പക്ഷേ ആശിക്കലാണു വലുതാം അപരാധമെന്നാണ്. ആശിക്കലാണു വലുതാം അപരാധമെന്നാണ് ആ ശബ്ദമായ നിയമത്തിലെ ആദ്യവാക്യം. കാലാവസാനമണയും വരെ വേണ്ടി വന്നാൽ മാലൊട്ടുമില്ല നരകാഗ്നിയിൽ വെന്തു വാഴാൻ. കാലന്റെ മുന്നിലും ഒരിഞ്ചു കുലുങ്ങിടാ ഞാൻ. കാലാരി എൻ്റെ കരളിൽ കുടികൊള്ളുക മൂലം. ഭാവിക്കയില്ല മകനിന്നിനി നിന്നെ ഞാനും തീ വെച്ചു കൊള്ളുക. പിതൃസ്മരണയ്ക്കു നീയും നീ വെച്ച പിണ്ടമൊരു നാളും എനിക്കു വേണ്ട. പോവുന്നു ഞാൻ ഉദയമിന്നെ സഹിക്കയില്ല. പോവുന്നു ഞാൻ ഉദയമിന്നെ സഹിക്കയില്ല.